മയൂരും കോക്രട്ട് മേൽ മനസ്സിലെന്നും മായാത്ത രുചി. കനത്ത ചൂടിനൊപ്പം സംസ്ഥാനം ലോക്സഭാ തിരഞ്ഞെടുപ്പ് പോരാട്ട ചൂടിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും എല്ലായിടത്തും തിരഞ്ഞെടുപ്പ് ആവേശം എത്തിക്കഴിഞ്ഞു. ബാനറുകളും ചുവരെഴുത്തുകളും പോസ്റ്ററുകളുമെല്ലാം എല്ലായിടത്തും സജീവമാണ്. അതിലേറെ സജീവമാണ് സോഷ്യൽ മീഡിയ. ഓരോ മുന്നണികളും അവരുടെ നേട്ടങ്ങൾ വോട്ടാക്കാൻ സോഷ്യൽ മീഡിയ നന്നായി ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെ വരുമ്പോൾ ഓരോ തിരഞ്ഞെടുപ്പ് വേളയിലും രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന മണ്ഡലമാണ് വടകര. പ്രതീക്ഷകളെ തകർക്കുകയും അപ്രതീക്ഷിത വിജയങ്ങൾ സമ്മാനിക്കുകയും ചെയ്ത ചരിത്രമുണ്ട് പല തിരഞ്ഞെടുപ്പുകളിലും വടകരയ്ക്ക്. ഇത്തവണയും അതിന് മാറ്റമൊന്നുമില്ല. ഓരോ മുന്നണിയുടെയും സ്ഥാനാർത്ഥികളിവിടെ കളം നിറഞ്ഞുകഴിഞ്ഞു. LDF നേരത്തെ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിരുന്നു. ഏറ്റവും മികച്ചതും ഏറ്റവും കരുത്തുറ്റതുമായ സ്ഥാനാർത്ഥിയാണ് വടകരയിൽ LDF കളത്തിലിറക്കിയത്. മുൻ ആരോഗ്യമന്ത്രി, നിലവിലെ മട്ടന്നൂർ MLA, CPIM കേന്ദ്ര കമ്മിറ്റി അംഗവും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റുമായ KK ശൈലജയാണ് വടകര മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി. KK ശൈലജ എന്ന കരുത്തുറ്റ നേതാവ് കേരളത്തിൻ്റെ ടീച്ചറമ്മയായത് വാക്കുകൊണ്ടായിരുന്നില്ല, പ്രവൃത്തി കൊണ്ടായിരുന്നു. കേരളം പകച്ചുനിന്ന മഹാമാരികൾക്ക് മുന്നിൽ അവർ കാട്ടിയ ധൈര്യം, പോരാട്ടം, കരുതൽ എല്ലാം കേരളം കണ്ടതാണ്. മന്ത്രിയായിരിക്കെ നിപായും കോവിഡ് മഹാമാരിയും പ്രതിരോധിക്കുന്നതിൽ മുന്നിൽ നിന്നും നയിച്ച പെൺകരുത്. അഭിപ്രായങ്ങൾ ഉറക്കെ പറഞ്ഞ തൻ്റെ ഇടം, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന സാന്ത്വനം, ഇങ്ങനെ കേരളം അവരെ ടീച്ചർ അമ്മയെന്ന് വിളിച്ചു. 2020 വോഗ് മാഗസിൻ്റെ ലീഡർ ഓഫ് ദി ഇയർ ബഹുമതി, ആ വർഷം തന്നെ റേഡിയോ ഏഷ്യയുടെ വാർത്താ താരം. അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ ഈ കാലയളവിൽ KK ശൈലജയെ തേടിയെത്തി. 2021 നിയമസഭാ ചരിത്രത്തിലെ ഉയർന്ന ഭൂരിപക്ഷം നാട് അവർക്ക് സമ്മാനിച്ചു. മട്ടന്നൂർ നിയമസഭാ നിയോജക മണ്ഡലത്തിൽ നിന്ന് 60,963 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയം. ഇത്തരത്തിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ് വടകരയിൽ LDFനായി വോട്ട് തേടുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ തന്നെ KK ശൈലജ പ്രചരണം തുടങ്ങിയിട്ടുണ്ട്. വിവിധ ഇടങ്ങളിലെത്തി ശൈലജ വോട്ടർമാരെ കാണുന്നുണ്ട്. UDF സ്ഥാനാർത്ഥിയെ കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. വലിയ ഞെട്ടലും സർപ്രൈസുമായിരുന്നു വടകരയിലെ സ്ഥാനാർത്ഥിത്വം. ഔദ്യോഗികമായി പ്രഖ്യാപിച്ചില്ലെങ്കിലും നിലവിലെ MP KE മുരളീധരൻ തന്നെയാണ് വടകരയിൽ സ്ഥാനാർത്ഥിയാവുക എന്ന ഉറപ്പായിരുന്നു. വടകരയിൽ നടന്ന UDFന്റെ പല പരിപാടികളിലും ഇത് സംബന്ധിച്ച നേതാക്കൾ സൂചനയും നൽകിയിട്ടുണ്ടായിരുന്നു. കൺവെൻഷനുകൾ ഉൾപ്പെടെ തീരുമാനിച്ച് UDF പ്രചരണ രംഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിരുന്നു. മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മുരളീധരനായി പോസ്റ്ററുകളും ബാനറുകളും ചുവരെഴുത്തുകളും തുടങ്ങി. ഇതിനിടെ വളരെ അപ്രതീക്ഷിതമായാണ് ചില രാഷ്ട്രീയ കൂടുമാറ്റങ്ങൾ സംസ്ഥാനത്തുണ്ടായത്. കോൺഗ്രസ് നേതാവും മുൻ കേരള മുഖ്യമന്ത്രിയും KE കരുണാകരൻ്റെ മകളും KE മുരളീധരൻ്റെ സഹോദരിയുമായ പത്മജ വേണുഗോപാലിൻ്റെ BJP പ്രവേശനം തന്നെയായിരുന്നു അത്. ഇതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. വടകരയിൽ സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പിച്ച KE മുരളീധരൻ തൃശൂരിലേക്കെന്ന വാർത്ത ചാനലുകൾ ബ്രേക്ക് ചെയ്യുന്നു. വടകരയിലേക്ക് ഷാഫി പറമ്പിൽ വരുമെന്നും വാർത്ത. മുരളീധരനു വേണ്ടി പ്രചരണം തുടങ്ങുകയും ബോർഡുകൾ തൂക്കുകയും ചുവരെഴുതുകയും ചെയ്ത പ്രവർത്തകർ അങ്കലാപ്പിലായി. അങ്ങനെ സംഭവിക്കില്ലെന്ന് പലരും പറഞ്ഞു. എന്നാൽ വൈകുന്നേരത്തോടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടായി. KE മുരളീധരനെ തൃശൂരിലും ഷാഫി പറമ്പിലിനെ വടകരയിലും സ്ഥാനാർത്ഥികളാക്കിയുള്ള പ്രഖ്യാപനം വന്നു. മാറ്റത്തിൻ്റെ ഒരു സൂചനയും മുമ്പ് ലഭിച്ചിരുന്നില്ല. പത്മജിയുടെ BJP പ്രവേശനവും ഇതേ തുടർന്നുണ്ടായ രാഷ്ട്രീയ ചർച്ചകളുമാണ് കോൺഗ്രസിനെ ഇത്തരമൊരു തീരുമാനമെടുക്കുന്നതിലേക്ക് നയിച്ചത്. എന്തായാലും മികച്ച സ്ഥാനാർത്ഥി തന്നെയാണ് ഷാഫി പറമ്പിൽ. വടകര ലോക്സഭാ മണ്ഡലത്തിലേക്ക് ഷാഫി വരുന്നത് യുവത്വത്തിൻ്റെ കരുത്തുമായാണ്. KSU യൂണിറ്റ് ഭാരവാഹി, കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറി തുടങ്ങിയ സ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടാണ് ഷാഫി പൊതുരംഗത്തെത്തിയത്. പിന്നീട് KSU സംസ്ഥാന പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. യൂത്ത് കോൺഗ്രസിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി സ്ഥാനവും വഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗമാണ്. 2011, 2016, 2021 വർഷങ്ങളിൽ പാലക്കാട്ട് നിന്ന് നിയമസഭയിലെത്തിയിട്ടുണ്ട്. ഷാഫിക്കായി വടകരയിൽ UDF പ്രചരണവും ആരംഭിച്ചു. തിരഞ്ഞെടുപ്പ് വിജയം തീരുമാനിക്കുന്നത് ജനങ്ങളാണ്. സ്ഥാനാർത്ഥിയുടെ ശക്തിയും അശക്തിയും ഒന്നുമല്ല. കേന്ദ്ര സംസ്ഥാന ഭരണകൂടങ്ങൾ ജനങ്ങളെ വെറുപ്പിച്ചിരിക്കുന്ന സമയത്താണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. വടകരയിൽ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന വിശ്വാസമുണ്ട്, ഷാഫി പ്രതികരിച്ചു. കഴിഞ്ഞ 5 വർഷത്തെ KE മുരളീധരൻ്റെ ഭരണ നേട്ടങ്ങൾ തന്നെയാണ് UDF ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. 2019 കരുത്തരിൽ കരുത്തനായ P. ജയരാജനെ KE മുരളീധരൻ തോൽപ്പിച്ചത് തന്നെയാണ് UDFന്റെ ആത്മവിശ്വാസം. വടകരയിലെ ജനം അക്രമ രാഷ്ട്രീയത്തിനെതിരായ വിധിയെഴുത്താണ് കഴിഞ്ഞ തവണ നടത്തിയത്. ഇത്തവണയും അത് ആവർത്തിക്കും.
ടി പി വധക്കേസ് തന്നെയാണ് ഇത്തവണയും വടകര മണ്ഡലത്തിലെ പ്രധാന ചർച്ചാ വിഷയം. കാരണം അക്രമരാഷ്ട്രീയത്തിലെ മറക്കാനാവാത്ത സംഭവമാണ് ടി പി ചന്ദ്രശേഖരന്റെ വധം. അക്രമരാഷ്ട്രീയത്തിനെതിരായ വിധിയെഴുത്ത് വോട്ടെടുപ്പിൽ നടത്തുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്ന് യു ഡി എഫ് പ്രത്യാശിക്കുന്നു. ഷാഫി പറമ്പിൽ എത്തുന്നതോടെ മണ്ഡലത്തിൽ ന്യൂനപക്ഷ സ്വാധീനമുള്ള 5 നിയമസഭാ മണ്ഡലങ്ങളിൽ സമുദായ വോട്ടുകൾ ആകർഷിക്കാനാകുമെന്നും കോൺഗ്രസ് കണക്ക് കൂട്ടുന്നുണ്ട്. യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ സി ആർ പ്രഫുൽകൃഷ്ണനാണ് എൻ ഡി എയ്ക്ക് വേണ്ടി രംഗത്തിറങ്ങുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതോടെ പ്രഫുൽകൃഷ്ണൻ പ്രചരണം തുടങ്ങിയിട്ടുണ്ട്. നേതാക്കളുടെ വീടുകളിലും മറ്റിടങ്ങളിലും പ്രഫുൽകൃഷ്ണൻ പ്രചരണം തുടരുകയാണ്. പലപ്പോഴും തിരഞ്ഞെടുപ്പുകളിൽ താമരയ്ക്ക് വാട്ടം മാത്രം സംഭവിച്ചിട്ടുള്ള കേരളത്തിൽ ഇത്തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 2 സീറ്റിൽ വിജയം നേടുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവകാശപ്പെട്ടിട്ടുള്ളത്. പ്രധാനമന്ത്രിയുടെ വികസന നേട്ടങ്ങളും വാഗ്ദാനങ്ങളും ജനങ്ങളിലേക്ക് എത്തിച്ച് വോട്ട് തേടാനുള്ള ശ്രമമാണ് എൻ ഡി എ നടത്തുന്നത്. എന്തുതന്നെയായാലും ഈ തിരഞ്ഞെടുപ്പ് എല്ലാ മുന്നണികളും വലിയ പ്രതീക്ഷയിലും പോരാട്ടത്തോടെയും തന്നെയാണ് കാണുന്നത്. വടകരയിൽ ഇത്തവണയും തിരഞ്ഞെടുപ്പിൽ ടി പി ചന്ദ്രശേഖരൻ എന്ന പേര് കടന്നു വരുമെന്നതിൽ സംശയമില്ല. 12 വർഷം കഴിഞ്ഞിട്ടും ടി പി എന്ന രണ്ടക്ഷരം വടകരയുടെ രാഷ്ട്രീയ ബോധത്തിൽ കത്തി നിൽക്കുന്നുണ്ട്. സി പി എമ്മിന്റെ ഒരിക്കലും ഇളകാത്ത കോട്ടിയായിരുന്ന വടകരയിൽ ടി പി ചന്ദ്രശേഖരൻ ഇല്ലാതായ ശേഷം പാർട്ടിക്ക് ചുവടുറച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ വടകര ഏത് വിധേനയും തിരിച്ചു പിടിക്കുകയും ടി പി ഫാക്ടർ മാഞ്ഞു എന്ന് തെളിയിക്കുകയുമാണ് സി പി എമ്മിന്റെ ലക്ഷ്യം. എന്നാൽ ടി പി പദം ചർച്ച ചെയ്യാൻ തന്നെയാണ് യു ഡി എഫ് നീക്കം. വികസന നേട്ടവും വികസന മുരടിപ്പും ഇതിനൊപ്പം മുന്നണികൾ ചർച്ചയാക്കും. അങ്ങനെ തിരഞ്ഞെടുപ്പ് പോരാട്ട ചൂടിലേക്ക് വടകര എത്തിയതിന്റെ കാഴ്ചകൾ തന്നെയാണ് എങ്ങും. എന്തു തന്നെയായാലും വടകരയുടെ മനസ്സ് ഇത്തവണ ആർക്കൊപ്പമെന്ന് കണ്ടു തന്നെ അറിയാം. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് എൻ്റെ പാഷനാണ്. അതാണ് എൻ്റെ സ്വപ്നം. ആ സ്വപ്നത്തിനൊരു കൂട്ട്, അതാണ് എനിക്ക് വിവാഹം. അതുകൊണ്ട് എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം. വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി. ഓപ്പണിംഗ് ഷോർട്ട്ലി അറ്റ് നിലമ്പൂർ.